ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചുമയ്ക്ക് പറ്റിയൊരു അടിമുടി ഹോം റെമഡി ആയിട്ടാണ് വന്നേക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ 150 ഗ്രാം ഇഞ്ചി നല്ലപോലെ തൊണ്ടൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞെടുക്കുക. അതിനുശേഷം നമ്മുടെ വീട്ടിലുള്ള മിക്സിയുടെ ഏറ്റവും ചെറിയ ജാർ എടുക്കുക. അതിലിട്ട് നല്ലതുപോലെ പേസ്റ്റായിട്ട് അരച്ചെടുക്കണേ. ഒട്ടും തരി കാണരുത്, നല്ലതുപോലെ അരച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ അരച്ചെടുത്ത മിക്സ്, ഈ പേസ്റ്റ് നമുക്കൊരു വൃത്തിയുള്ളൊരു തുണി എടുത്ത് അതിലേക്ക് നമുക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞതിൻ്റെ നീര് നല്ലതുപോലെ നീരെടുക്കുക. അത്യാവശ്യം വേസ്റ്റൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ ഇഞ്ചിയുടെ ഈ നീരിലേക്ക് നമ്മൾ തുണിയിലേക്ക് ഒഴിക്കുമ്പോൾ തന്നെ അത് ഇറ്റിറ്റ് വീഴുന്ന കാണാൻ പറ്റും. കണ്ടോ, അത് വീഴുന്നുണ്ട്. അത്യാവശ്യം നല്ലതുപോലെ തന്നെ നമുക്ക് 150 ഗ്രാം ഇഞ്ചിക്കകത്ത് അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി ഇഞ്ചി നീര് കിട്ടും. അത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. ഞാൻ അത്യാവശ്യം നല്ലതുപോലെ തന്നെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി തന്നെ വെറുത്തു പോകും, അതുപോലെ ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഫുൾ ജ്യൂസി ആയിട്ടുള്ളത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ തേനുമാണ് ചേർക്കേണ്ടത്. കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിൽ എരിവ് നോക്കി അത് അഡ്ജസ്റ്റ് ചെയ്ത് വേണം കുരുമുളക് പൊടി ചേർക്കാനായിട്ട്. അതുപോലെ മുതിർന്നവർക്ക് അത്ര എരിവ് പ്രശ്നമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. കാരണം ഓൾറെഡി ഇഞ്ചിക്ക് നല്ല എരിവുണ്ട്, കുരുമുളക് പൊടിക്ക് എരിവുള്ളത് കൊണ്ട് അത് നോക്കി വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ കുട്ടികളൊക്കെ ആണെങ്കിൽ തേനും നല്ലതുപോലെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് തേൻ ചേർത്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് കഴിക്കാൻ ഭയങ്കര മടി കാണിക്കും. അപ്പോൾ ഇത്തിരി നല്ല മധുരം കൂടി ഉണ്ടെങ്കിൽ അവർ കഴിച്ചോളൂ. അതുപോലെ തേൻ നല്ല സാധനമാണ്, കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് തേന് നല്ലതുപോലെ ചേർക്കുക. കുട്ടികൾക്ക് കുരുമുളക് പൊടിയും കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. വലിയവർക്ക് അതൊന്നും ഒരു പ്രശ്നമില്ലാത്തതുകൊണ്ട് നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഇത്രയും ക്വാണ്ടിറ്റി ഞാൻ ഉണ്ടാക്കി എന്തിനാണെന്ന് ചോദിച്ചാൽ, ഒറ്റ നേരം കൊണ്ട് ഇത് കഴിച്ച് നിർത്താൻ പാടില്ല. കുട്ടികൾക്കൊക്കെ പാരസെറ്റമോൾ നമ്മൾ പനി വരുമ്പോൾ കൊടുക്കുന്നത് 4 നേരമല്ലേ എന്ന് പറഞ്ഞതുപോലെ ഇതൊരു 5 നേരമോ 6 നേരമോ ഡെയിലി കഴിക്കണം. എങ്കിൽ മാത്രമേ എൻ്റെ റിസൾട്ട് ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഒറ്റയടിക്ക് ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ടാക്കിയത്. 2 ടേബിൾ സ്പൂൺ വെച്ച് ഓരോ നേരവും കൊടുക്കുക. രാവിലെ, ഉച്ചയ്ക്കും വൈകുന്നേരവും. അതിനിടയ്ക്ക് ഒരു 2 നേരവും കൂടെ ഒരു 2 മണിക്കൂർ ഗ്യാപ്പിൽ കൊടുക്കുകയാണെങ്കിൽ നല്ല ആശ്വാസം കിട്ടും. തൊണ്ടയ്ക്കും ചുമയ്ക്കും ഈവൻ പനിക്കും വയറിന് എന്തെങ്കിലും ഡൈജഷൻ പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിനൊക്കെ വളരെ നല്ലൊരു ഹോം റെമഡിയാണ്. എല്ലാവരും ചെയ്തു നോക്കുക. വേറെ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത ഒരു ഒറ്റമൂലി, ഒരു ആയുർവേദിക് മെഡിസിനായിട്ട് തന്നെ നമുക്കിത് ഉപയോഗിക്കാം. ശരീരത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യുക. ചുമയൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. നല്ല റിസൾട്ട് കിട്ടും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഓരോ തവണ കഴിക്കാൻ എടുക്കുമ്പോഴും നമ്മൾ മെഡിസിൻ നല്ലതുപോലെ ഇളക്കിയിട്ടെടുക്കുക, മിക്സ് ചെയ്തെടുക്കുക, നല്ലപോലെ ഒന്ന് കലക്കിയിട്ട് എടുക്കുക. അതുപോലെ തന്നെ ഈ ഉണ്ടാക്കിയ മെഡിസിൻ നമ്മൾ അന്നന്ന് തന്നെ ഉപയോഗിച്ച് തീർക്കുക. പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ട് സൂക്ഷിച്ച് വയ്ക്കാതെ ഇരിക്കുക. അന്നന്ന് വേണ്ട മെഡിസിൻ അന്നന്ന് തന്നെ ഉണ്ടാക്കി കഴിക്കുന്നതായിരിക്കും എപ്പോഴും. ഫ്രഷായിട്ട് തന്നെ കഴിക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട്